ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്യതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ നമസ്തേ സരസ്വ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് അധ്യായം 3 കർമ്മയോഗമാണ് ഇതുവരെ ചർച്ച ചെയ്തത്. ഭഗവാന്റെ സേവകനാണെന്ന് അറിഞ്ഞുകൊണ്ട് കൃഷ്ണാബോധത്തിൽ എത്താനുള്ള വഴിയാണ് 3ാമത്തെ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. എന്താണ്? ഭഗവാന്റെ സേവകനാണെന്ന് അറിഞ്ഞുകൊണ്ട് കൃഷ്ണാബോധത്തിൽ എത്താനുള്ള വഴിയാണ് 3ാമത്തെ അധ്യായം, അതായത് കർമ്മയോഗത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഭൗതിക ജീവിതത്തില് കർമ്മത്തിനും ഭൗതിക ആസക്തിയിലും കാമത്തിനും ഒക്കെ അടിമപ്പെട്ട് കാമവും ആസക്തിയും ക്രോധവും എല്ലാം ബദ്ധനായ ആത്മാവിൻ്റെ ശത്രുവാണ്. അങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? കൃഷ്ണാബോധം വളർത്തിയെടുത്താൽ ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാതെ ബുദ്ധിയെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് ഉയർത്താൻ സാധിക്കും. അപ്പൊ സ്വന്തം ചുമതലകളെയോ പ്രവൃത്തികളെയോ ഉപേക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കർമ്മം ഉപേക്ഷിച്ച് നമ്മൾ അങ്ങനെ ചെയ്യല്ല. കർമ്മം ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ അവബോധം കൃഷ്ണനിലേക്ക് തിരിക്കണം. അതാണ് അഭൗതികമായ അവസ്ഥയിലാണെങ്കിലും നമ്മൾ ഭഗവാന്റെ അല്ലെങ്കിൽ പരമാത്മാവിൻ്റെ അംശമായ ജീവാത്മാവാണ്. ഭഗവാനിൽ എത്തിച്ചേരുകയാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ സാമാന്യ ബുദ്ധിയുടെ സഹായത്താൽ കൃഷ്ണബോധത്തില് പരിശീലനം നേടണം എന്ന് പറയുന്ന അധ്യായമാണ് നമ്മൾ കർമ്മയോഗത്തിലൂടെ മനസ്സിലാക്കിയത്. ഇനി ജ്ഞാനയോഗം ആണ് അടുത്ത. ജ്ഞാനകർമ്മ സന്യാസയോഗം. മനസ്സുകൊണ്ട് എല്ലാറ്റിനോടും വിരക്തി എങ്ങനെ തോന്നാം? ജ്ഞാനം നേടി ആന്തരികമായി വിരക്തി തോന്നി നമ്മൾ സന്യാസത്തിലേക്ക് എത്തുന്നതിനെ കുറിച്ചുള്ള അധ്യായമാണ് ഇത്, ജ്ഞാനയോഗം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. കൃഷ്ണബോധം അതിനെപ്പറ്റിയാണ് 4-1 തുടങ്ങിയുള്ള 10 ശ്ലോകങ്ങളിലെ ഏവം പരമ്പര പ്രാപ്തം, പരമ്പരയിലൂടെ 2ാമത്തെ ഭാഗത്തിൽ എല്ലാ പാതകളുടെയും ലക്ഷ്യമായും വർണ്ണാശ്രമ സമ്പ്രദായത്തിന്റെ സൃഷ്ടാവായും
കൃഷ്ണൻ, അതാണ് 11 തുടങ്ങി 15 വരെയുള്ള യഥാമാം പ്രപത്യന്തേ. ഇനി കർമ്മയോഗ ഭാഗം 3 വരുന്നത് 16 തുടങ്ങി 24 വരെയുള്ള ശ്ലോകത്തില് കാര്യമാണോ ഹ്യഭി ബോധവ്യം. പിന്നെ ത്യാഗം ജ്ഞാനത്തിലേക്ക് നയിക്കുന്നു എന്ന് പറയണാണ് 25 തുടങ്ങി 33 വരെയുള്ള ശ്ലോകം. ജ്ഞാന യജ്ഞ പരം തപ. ഇനി ജ്ഞാന സംഗ്രഹമാണ് 34 തുടങ്ങി 42 വരെയുള്ള തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ എന്നുള്ളത് ശ്ലോകത്തിൻ്റെതായിട്ട് വരും. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലൈൻ കൊടുത്തത്. കൃഷ്ണനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനമാണ് 1 തുടങ്ങി 10 വരെയുള്ള ശ്ലോകങ്ങളിൽ. പരമ്പരയുടെ പ്രാധാന്യം എന്താണ്? ഗുരുശിഷ്യ പരമ്പരയിലൂടെ കൃഷ്ണനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കണം. കൃഷ്ണന്റെ രൂപം, ജനനം, പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സത്യം വെളിപ്പെടുത്തുന്നു. സത്യങ്ങൾ അറിയുന്നതിലൂടെ കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവൻ ശുദ്ധീകരിക്കപ്പെടുകയും കൃഷ്ണനെ പ്രാപിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഏവം പരമ്പരാപ്രാപ്തം. ഇനി നമുക്ക് ശ്ലോകത്തിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം വിഭസ്വദേ യോഗ ശ്രീ ഭഗവാനുവാച. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. ശ്രീ ഭഗവാനുവാച. ഇമം വിഭസ്വദേ യോഗം പ്രോക്തവാനഹം അവ്യയം വിഭസ്വാൻ മനവേ പ്രാക്തഃ മനുരിഷാഗുയ ബ്രവീദ്. എന്താണ്? ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. ആ വിവർത്തനം ഒന്ന് നല്ലോണം ശ്രദ്ധിച്ചേ. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ അദ്ദേഹത്തിന്റെ മകനായ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. ഇത് കേട്ടപ്പോ അർജുനന് ഭയങ്കര അതിശയായി. എന്തായിരിക്കും അതിശയം വരാൻ കാരണം? എങ്ങനെ പറഞ്ഞു? അർജുനന്റെ ഒപ്പം കളിച്ച് വളർന്ന് അർജുനന്റെ സഖാവ് കൂട്ടുകാരനായിട്ട് നടക്കണ നേരത്തെ പറഞ്ഞു കൊടുത്തു ഇത് നേരത്തെ ആർക്ക് പറഞ്ഞു കൊടുത്തു എന്ന് പറയണ? സൂര്യദേവനായ വിവസ്വാന് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വിവസ്വാൻ മനുഷ്യപിതാവായ മനുവിന് പറഞ്ഞു കൊടുത്തു. മനു ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. ഇതെന്താ ഇത്? ഞാൻ എൻ്റെ കൂടെ ഒരുമിച്ച് ഇങ്ങനെ നിൽക്കണ്, എന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ ഇതെന്ത് തള്ളണേന്ന് വിചാരിക്കും അല്ലേ? നമ്മളത്തെ ഇപ്പോഴത്തെ ഒരു ഭാഷ വെച്ച് നോക്കുമ്പോ ഭാവാർത്ഥം: സൂര്യഗ്രഹം മുതൽ എല്ലാ ഗ്രഹങ്ങളെയും ഭരിച്ചു പോരുന്ന രാജവംശക്കാർക്കായി ഭഗവത്ഗീത ഉപദേശിക്കപ്പെട്ടു. പുരാതന കാലം മുതൽക്കുള്ള അതിന്റെ ചരിത്രമാണ് ഇവിടെ വിവരിക്കുന്നത്. അതായത് എല്ലാ ഗ്രഹങ്ങളിലെയും ഭരണകർത്താക്കളായ രാജാക്കന്മാരെ അന്ന് കാമത്തിൽ നിന്നും ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചിക്കുന്നതിനായിക്കൊണ്ട് ഭഗവത്ഗീത ശാസ്ത്രം അറിയേണ്ടിയിരിക്കുന്നു. അന്നത്തെ രാജാക്കന്മാരൊക്കെ ഋഷി തുല്യരാണ്. ഇപ്പൊ ഒരാണോ ഇതെല്ലാം അറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ്. ഋഷി തുല്യരായിരുന്നു. അവർക്ക് ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടാണ് അവർ രാജാവ് തന്നെ ആവുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ മാനസപുത്രനാണ് മരീചി. മരീചിയുടെ പുത്രനാണ് കശ്യപന്. ദക്ഷപുത്രിയായ അതിഥിയിൽ ജനിച്ചതാണ് ആദിത്യന്മാര്. 12 ആദിത്യന്മാരുണ്ട്. പക്ഷെ ആദിത്യന്മാർ എന്നാണ് അവരെ പറയുക. ആരാണ്? ബ്രഹ്മാവിന്റെ മാനസപുത്രനായ മരീചി. മരീചിയുടെ പുത്രൻ കശ്യപൻ. കശ്യപന് ദക്ഷപുത്രിയായ അതിഥിയിൽ ജനിച്ചതാണ് ആദിത്യന്മാര്. 12 ആദിത്യന്മാരുണ്ടെന്നാണ് കണക്ക്. അപ്പൊ ഓരോ മാസത്തിനും ഓരോ ആദിത്യം വെച്ചുണ്ട്. അങ്ങനെ ആ ആദിത്യനാണ് വിവസ്വാൻ. വിവസ്വാന്റെ പുത്രനാണ് വൈവസ്വത മനു. ആ മനുവിൽ നിന്നാണ് മനുഷ്യവംശം തന്നെ ഉണ്ടായത്. സൂര്യനിൽ നിന്ന് വന്ന വംശമായതുകൊണ്ട് സൂര്യവംശം എന്ന് പറയുന്നു. ഈ സൂര്യവംശത്തിലാണ്
ആര് ജനിച്ചത്? ശ്രീരാമചന്ദ്രൻ. ഭഗവാൻ ജനിച്ചത് സൂര്യവംശത്തിലാണ്. അപ്പൊ ഭഗവാന്റെ പുത്രരെയാണ് മനുക്കൾ എന്ന് പറയുന്നത്. മനുവിൽ നിന്ന് ഇക്ഷ്വാകുണ്ടായി. ആളുകൾ ധർമ്മനിഷ്ഠരായിരുന്നു. ആ സമയത്ത് ഋഷിതുല്യരായ രാജർഷികളായിരുന്നു. രാജാക്കന്മാരാണ് അന്ന് ഭരിച്ചിരുന്നത്. അവർ അറിഞ്ഞ ജീവിതത്തിൽ ഈ അറിവുകളെല്ലാം പ്രാവർത്തികമാക്കിയിരുന്നു. അങ്ങനെ കാലം കഴിയും തോറും യോഗ്യതയില്ലാത്ത കുറെ രാജാക്കന്മാര് ഭൂമി ഭരിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഉപദേശങ്ങളൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങി, നഷ്ടമായി പോയി. അപ്പൊ ഈ യോഗത്തെ പോലും തെറ്റിദ്ധരിക്കപ്പെട്ടു. ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കാനുള്ളതാണ് മനുഷ്യ ജീവിതം എന്ന് വിദ്യാഭ്യാസം, സംസ്കാരം, ഭക്തി എന്നിവയിലൂടെ പ്രജകൾക്ക് അല്ലെങ്കിൽ ആളുകൾക്ക് ഇത് പകർന്നു കൊടുക്കണം. അപ്പൊ അങ്ങനെ പണ്ട് ആത്മജ്ഞാനിയായിരുന്ന ഒരു രാജാവായിരുന്നു ജനക മഹാരാജാവ്. അപ്പൊ അതാണ് പറയുന്നത്. അങ്ങനെ മനുവിൽ നിന്ന് ഇക്ഷ്വാകു ഉണ്ടായി. അങ്ങനെ അവർക്ക് ഇക്ഷ്വാകുവിനെ പറഞ്ഞു കൊടുത്തു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. അപ്പൊ ഈ മന്വന്തരത്തിലെ സൂര്യദേവനാണ് വിവസ്വാൻ. ഈ മന്വന്തരത്തിലെ സൂര്യദേവനാണ് വിവസ്വാൻ. ഭഗവാനുമായി ശാശ്വത ബന്ധം പുലർത്തിക്കൊണ്ട് ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കാനാണ് നമ്മുടെ മനുഷ്യ ജീവിതം തന്നെയുള്ളത്. ഈ മന്വന്തരത്തിലെ സൂര്യദേവൻ വിവസ്വാൻ എന്നറിയപ്പെടുന്നു. ഗ്രഹങ്ങളുടെ അധിപനാണ് സൂര്യൻ. സൂര്യദേവനാണ് സൗരഗ്രഹ മണ്ഡലത്തെ ഭരിക്കുന്നത്. ഇപ്പോഴത്തെ സൂര്യദേവൻ വിവസ്വാൻ. ഇതെല്ലാം നമ്മുടെ ഭാവാർത്ഥത്തിലുണ്ട്, നല്ലോണം അത് വായിച്ച് മനസ്സിലാക്കണം. കൃഷ്ണന്റെ ആജ്ഞ അനുസരിച്ചാണ് സൂര്യന്റെ ഭ്രമണം തന്നെ. വിവസ്വാന്റെ തൻ്റെ പ്രഥമ ശിഷ്യനായിട്ട് ഭഗവാൻ ഏറ്റവും ആദ്യത്തെ ശിഷ്യനാക്കിയത് വിവസ്വാനെയായിരുന്നു. സ്മരണാതീത കാലം മുതൽക്കേ മനുഷ്യന് കൈവന്നിട്ടുള്ള വിശിഷ്ട ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ഇത് പറയാനാണ് ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് പറയുന്നത്. അപ്പൊ ഭഗവാനുമായുള്ള ബന്ധം അറിയുന്ന ഈ നീതിശാസ്ത്രം ത്രേതായുഗത്തിലാണ് വിവസ്വാൻ മനുവിന് നൽകിയത്. ത്രേതായുഗം സൂര്യവംശത്തില് അത് ആ ത്രേതായുഗത്തിലായിരുന്നു ശ്രീരാമചന്ദ്ര ഭഗവാൻ ഉണ്ടായത്. മനുഷ്യവംശപിതാവായ മനു രാജാവും മനു സ്വപുത്രനായ ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. മനു തൻ്റെ പുത്രനായ ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. ബ്രഹ്മഗ്രഹത്തിന്റെ രാജാവും ശ്രീരാമചന്ദ്രൻ പിറന്ന രഘുവംശത്തിന്റെ പൂർവികനുമായിരുന്നു ഇക്ഷ്വാകു. ഇതെല്ലാം ഭാവാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇക്ഷ്വാകു മഹാരാജാവിന്റെ കാലം മുതൽക്കേ ഭഗവത്ഗീത മനുഷ്യ സമൂഹത്തിൽ നിലനിൽക്കുന്നു. 4,32,000 വർഷങ്ങളടങ്ങിയ കലിയുഗം, അതില് 5,000 വർഷമാണ് ഇപ്പൊ പിന്നിട്ട് കഴിഞ്ഞു. ഇനി കൂടുതൽ ബുദ്ധിമുട്ടുകളൊക്കെ വരാനിരിക്കണുള്ളൂ അല്ലെ. 8 ലക്ഷം വർഷങ്ങളടങ്ങിയ ദ്വാപരയുഗവും 12 ലക്ഷം വർഷങ്ങളടങ്ങിയ ത്രേതായുഗം അതും കഴിഞ്ഞു പോയി. ദ്വാപരയുഗം കഴിഞ്ഞു, ത്രേതായുഗം കഴിഞ്ഞു, സത്യയുഗം കഴിഞ്ഞു പോയി അല്ലെ. ഏതാണ്ട് 20,05,000 വർഷങ്ങൾക്ക് മുമ്പാണ് മനുവിന്റെ വാഴ്ചക്കാലം. അപ്പൊ ആ സമയത്ത് ഭഗവാൻ തൻ്റെ ശിഷ്യനായ വിവസ്വാന് ഗീത ഉപദേശിച്ചത് മനു ജനിക്കുന്നതിന് മുമ്പാണെന്ന് കരുതണം. അതായത് 12 കോടി ലക്ഷം മുൻപ്. അപ്പോൾ അങ്ങനെ ഭഗവത്ഗീത മനുഷ്യലോകത്തെ 2 ദശലക്ഷം സംവത്സരങ്ങളായി നിലനിന്ന് പോരുന്നു. 5,000 വർഷങ്ങൾക്ക് മുമ്പാണ് ഭഗവാൻ വീണ്ടും അർജുനനൊപ്പം ഉണ്ടായിരുന്നത്. 5,000 വർഷങ്ങൾക്ക് മുമ്പ് മാത്രം അല്ലെ. അപ്പൊ ഭഗവത്ഗീതയെയും ഗീതോപദേഷ്ടാവായ ശ്രീകൃഷ്ണ ഭഗവാനെയും പ്രമാണമാക്കി നോക്കുമ്പോൾ ചരിത്രം ഏതാണ്ട് ഇങ്ങനെയാണ്. വിവസ്വാൻ എന്ന സൂര്യദേവൻ സ്വയം ക്ഷത്രിയനായതുകൊണ്ടും സൂര്യകുല ജാതരായ ക്ഷത്രിയരുടെ ആദ്യ പിതാവായതുകൊണ്ടും ഭഗവത്ഗീത വിവസ്വാൻ ഉപദേശിച്ചു. ആദ്യം ഭഗവാൻ ഉപദേശിച്ചുകൊണ്ട് ഗീത വേദങ്ങളെ പോലെ വിശിഷ്ടമാണ്, അപൗരുഷേയമാണ്. എന്താണ് അപൗരുഷേയം? എന്താണ്? ഗീത വേദങ്ങളെ പോലെ വിശിഷ്ടമാണ്, അത് അപൗരുഷേയമാണ്, മനുഷ്യകൃതമല്ലാത്തത്, മനുഷ്യൻ പറഞ്ഞതല്ല,
ഭഗവാൻ പറഞ്ഞത് കൊണ്ടാണ് ഭഗവത്ഗീത അപൗരുഷേയം എന്ന് പറയാൻ കാരണം. അപൗരുഷേയമാണ്, മനുഷ്യകൃതമല്ലാത്തത്. വേദനിർദ്ദേശങ്ങളെ മാനുഷിക വ്യാഖ്യാനങ്ങൾ കൂടാതെ അംഗീകരിക്കുന്ന പോലെ. അതിൻ്റെ താഴെയൊക്കെ ഒന്ന് നോട്ട് ചെയ്തിടാട്ടോ. അപൗരുഷേയ അല്ലെങ്കിൽ നോട്ട് ബുക്കിൽ അടയാളപ്പെടുത്തി വയ്ക്കാം. എന്നാൽ ഭഗവത്ഗീതയുടെ സത്ത അതിലില്ല. ശിഷ്യ പരമ്പര പ്രകാരം കൈവന്ന ഗീത അതേപടി സ്വീകരിക്കണം. ഇവിടെ വിവരിക്കപ്പെട്ട പോലെ ശ്രീ ഭഗവാൻ സൂര്യദേവനും സൂര്യൻ പിന്നെ മനുവിനും മനു ശ്വാകുവിനും തുടർന്ന് ഉപദേശിച്ചതായി വിവരിക്കപ്പെടുന്നു. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. അപ്പൊ അതില് ഇതാണ്, ഇത് പരമ്പരയിലൂടെ വന്നതാണ് എന്നാണ് പറയുന്നത്. ഏവം പരമ്പര പ്രാപ്തം ഇമം രാജർഷയോ വിദുഹോ സകാലേ നേഹ മഹദാ യോഗോ നഷ്ട പരം തപ. എന്തുകൊണ്ട് വീണ്ടും അർജുനന് ഉപദേശിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. എന്താണ് കാരണം? ശിഷ്യ പരമ്പരയിലൂടെ എന്തെന്ന് ആളുകൾ കുറവുള്ളല്ലോ. സ്റ്റഡി ക്ലാസ് എന്ന് കേട്ട വഴിക്ക് സ്ഥലം വിട്ട. ഹരേ കൃഷ്ണ. 17 പേരേ ഉള്ളൂ. 17 വരെയുള്ള മാതാജി. സ്റ്റഡി ക്ലാസ് എന്ന് പറഞ്ഞ വഴിക്ക് ആൾക്കാർ സ്ഥലം വിട്ടൂലേ. അങ്ങനെ പോട്ടെ. അപ്പൊ അത്രയും ശ്രദ്ധയുള്ളൂ കാര്യങ്ങൾക്ക്. മാതാജി ജസ്റ്റ് ഒന്ന് അവർക്ക് ഒന്ന് മെസ്സേജ് ഇട്ടോളൂ, കത്തിനോടും ക്ലാസ്സിൽ കയറാൻ പറഞ്ഞോണ്ട്. മാതാജി ഇല്ലേ? ഓക്കെ മാതാജി ഉണ്ട്. ഓക്കെ. മാതാജി ഒന്ന് അവർക്ക് ഒന്ന് ജസ്റ്റ് മിസ് കോൾ കൊടുക്ക്. ഒന്ന് ക്ലാസ്സിൽ എല്ലാവരോടും കയറാൻ പറഞ്ഞു, കയറാത്തവർക്ക്. ഓക്കെ. സ ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹോ സകാലേ നേഹ മഹദാ യോഗോ നഷ്ട പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ, രാജാക്കന്മാരത് ശരിയായി മനസ്സിലാക്കിയിരുന്നു. ഭഗവാന്റെ ഗീതം, ഭഗവാന്റെ മൊഴി രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പരമ്പര ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. ആ പാരമ്പര്യ ശൃംഖല ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിലേക്ക്, ബ്രഹ്മാവിൽ നിന്ന് നാരദനിലേക്ക്, അങ്ങനെ അങ്ങനെ പരമ്പരയിലൂടെ വന്ന് വിവസ്വാന് കൊടുത്തു. അത് ഭഗവാൻ തന്നെ വിവസ്വാന് കൊടുത്തു. വിവസ്വാൻ മനുവിനോട്, മനു ശാഖിനോടും കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേ അത് എന്തായി, പരമ്പരയിലൂടെ വന്ന് അത് മുറിഞ്ഞു പോയി. അപ്പൊ അതുകൊണ്ട് എന്താണ്, വീണ്ടും ഭഗവാൻ അർജുനന് പറയാണ്, പ്രജാഭരണ കൃത്യത്തെ ഉപയോഗിക്കണമെന്ന് ഉദ്ദേശിക്കപ്പെട്ടിരുന്നതിനാൽ, അതുകൊണ്ടാണ് ക്ഷത്രിയർക്കോടാണ് രാജ്യം ഭരിക്കുന്നവര് പ്രജകൾക്ക് അത് പറഞ്ഞു കൊടുത്തുകൊണ്ട് രാജ്യം ഭരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ക്ഷത്രിയർക്ക് ഇത്ര നല്ല ഉപദേശങ്ങൾ കൈമാറിയത്. അപ്പോൾ ഗീതോപദേശത്തിന് പാത്രീഭവിച്ചത് അതുകൊണ്ടാണ്. തങ്ങൾക്ക് തോന്നിയതുപോലെ വ്യാഖ്യാനം നൽകുകയും ആർക്കും പ്രയോജനപ്പെടുത്താതെ വിധം മൂല്യച്യുതി വരുത്തുകയും ചെയ്യുന്ന ആസുര സ്വഭാവികൾക്ക് വേണ്ടി ഉള്ളതല്ല. 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് ശിഷ്യ പരമ്പരയിൽ നേരിട്ട ഈ വിടവിനെ ഭഗവാൻ കണ്ടറിഞ്ഞു. എന്നിട്ട് ഗീതയുടെ ഉദ്ദേശം നഷ്ടപ്രായമായെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഭഗവത്ഗീത മനുഷ്യവർഗത്തിന് മഹത്തായൊരു വരദാനമാണെന്നത് സർവസമ്മതമത്രേ. പക്ഷെ അതിൻ്റെ തനിമയിൽ അംഗീകരിക്കണമെന്ന് മാത്രം. അപ്പോൾ തത്വജ്ഞാനപരങ്ങളായ ഊഹാപോഹങ്ങളൊന്നും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഉപന്യാസം എന്ന നിലയിൽ അതിനെ പഠിക്കുന്നത് കേവലം സമയം പാഴാക്കലാണ്. അപ്പൊ നോക്കാം, ഭഗവാനിൽ നിന്ന് ലോർഡ് ബ്രഹ്മ, ലക്ഷ്മി, അത് പരമ്പരയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബ്രഹ്മ അതിൽ നിന്ന് മധ്വാചാര്യ, അതിൻ്റെ അത്, പിന്നെ ലക്ഷ്മി അതിൽ നിന്ന് രാമാനുജാചാര്യ, ലോർഡ് ശിവ അത് വിഷ്ണു സ്വാമി, 4 കുമാരന്മാര് അങ്ങനെ വരുന്നത് നിംബർക്ക് ആചാര്യ. ശിഷ്യ പരമ്പരയിലൂടെ 4 തരത്തിലുണ്ട്. സ്ത്രീ സമ്പ്രദായം, ബ്രഹ്മ സമ്പ്രദായം, ശിവയുടെ വിഷ്ണു സമ്പ്രദായം,
നിംബർക്കാചാര്യ അങ്ങനെയുള്ളത് കേട്ടോ. അതാണ് പരമ്പര വരുന്നത്. ഭഗവാനിൽ നിന്നുള്ള ഈ 4 പരമ്പരയിലാണ് നമ്മൾ ബ്രഹ്മമാധ്വ ഗൗഡീയ സമ്പ്രദായമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ബ്രഹ്മമാധ്വ ഗൗഡീയ സമ്പ്രദായം. ഭഗവത്ഗീത ഭഗവാന്റെ പരമോന്നത വ്യക്തിത്വത്തിൽ നിന്ന് നേരിട്ട് വരുന്നു. ഇത് അതീന്ദ്രിയ അറിവാണ്, അതിൽ മാറ്റം വരുത്തരുത്. ഗീതയെക്കുറിച്ചുള്ള അറിവ് ഭൗതിക വ്യാഖ്യാനമോ ഊഹാപോഹങ്ങൾ ഇല്ലാതെ സ്വീകരിക്കണം. ഭഗവാന്റെ കാരുണ്യത്താൽ അത് മനസ്സിലാക്കണം. ഭഗവത്ഗീത ഭഗവാന്റെ കാരുണ്യം നേടിയ ഒരാളിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത്. അതാണ് ശരിയായ യോഗ്യത. ശരിയായ യോഗ്യതയുള്ള ഒരാളിൽ നിന്ന് ശരിയായി പഠിച്ച് ഇതാണ് പരമ്പരയായിട്ട് വരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നോക്കാം നമുക്ക്. ശ്ലോകം 3. സയേവായം മയാ തേദ്യ യോഗപ്രോക്ത പുരാതന ഭക്തോസി മേ സഖാചേതി രഹസ്യം ഹേതദുത്തമം. നീ എൻ്റെ ഭക്തനും മിത്രവുമായതുകൊണ്ട് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയ ഗുപ്ത ജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. എന്തുകൊണ്ടാണ് അർജുനന് വീണ്ടും ഒരു 5000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഉപദേശം കൊടുത്തത്? അർജുനൻ എന്താണ്? അതീന്ദ്രിയമായ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവ് അർജുനനുണ്ട്. പിന്നെ ഭഗവാന്റെ സുഹൃത്താണ്, ഭക്തനാണ്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. മനുഷ്യർ 2 തരത്തിലുണ്ട്, ഭക്തരും അസുരരും. ഒന്ന് ഭക്തര്, ഒന്ന് അസുരര്. തൻ്റെ ഭക്തനായതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ ഈ മഹത്തായ ശാസ്ത്രം പഠിക്കാൻ അധികാരിയായി സ്വീകരിച്ചത്. ഒരു അസുരന് ഈ രഹസ്യ ജ്ഞാനം ഗ്രഹിക്കാൻ സാധ്യമല്ല. ഒരു വൈജ്ഞാനിക ഗ്രന്ഥത്തിന്, അതായത് ഗീതയ്ക്ക് അസംഖ്യം പതിപ്പുകൾ വേറെയുമുണ്ട്. പലരും തൻ്റെതായ മാർഗങ്ങളൊക്കെ ചേർത്ത് എഴുതിയത്. അതൊന്നുമല്ല ശരി. അർജുനനിൽ നിന്ന് തുടങ്ങുന്ന ശിഷ്യ പരമ്പരയെ പിന്തുടരാൻ ശ്രമിക്കുകയും ഉത്കൃഷ്ടമായ ഈ ഭഗവത്ഗീതയിൽ നിന്നും പ്രയോജനം നേടുകയും വേണം. ശ്ലോകം 4. അപരംഭവ അർജുന ഉവാച അപരംഭവദോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ് വിജാനീതം വിജാനീയം ത്വമാദൗ പ്രോക്തവാനിധി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് എങ്ങനെയാണ് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? എനിക്കെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അങ്ങ് മുമ്പ് വിവസ്വാന് കൊടുത്തു എന്ന് പറയുന്ന ഉപദേശം അത് കഴിഞ്ഞപ്പോ എനിക്ക് എങ്ങനെയാണ് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് ചോദ്യം. ഇവിടെ നോക്കാം. അർജുനൻ ഭഗവാന്റെ ഭക്തനും ശിഷ്യനുമാണ്. ഒരു ഭക്തൻ താഴ്മയോടും വിനയത്തോടും കൂടി ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടണം. എങ്ങനെയാണ് ഒരു ഭക്തൻ ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടേണ്ടത്? താഴ്മയുണ്ടായിരിക്കണം, വിനയത്തോടും കൂടി. അല്ലാതെ ഗുരുവിനെ പരീക്ഷിക്കുന്ന തരത്തിലല്ല ചോദ്യങ്ങൾ ചോദിച്ചറിയേണ്ടത്. ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടണം. അർജുനൻ ഒരു പശുക്കിടാവായി ഭഗവാൻ പറയുന്നു അല്ലെ? നമ്മൾ ഗീതാ മഹാത്മ്യം ചൊല്ലുമ്പോൾ അല്ലെ, ഒരു പശുക്കിടാവിനെ പോലെയാണ് അർജുനന്റെ അത്. അപ്പൊ ഭഗവാനെ വിശ്വാസമില്ലാത്തവർക്ക്, കൃഷ്ണനെ പരമപുരുഷനായ ഭഗവാനായി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് അസുരന്മാർ. കൃഷ്ണനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളോടാണ്, ഒരാളെ പോലെ അദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ 10-ാം അധ്യായത്തിൽ വ്യക്തമാകുന്നത് പോലെ അസുരന്മാർ മാത്രമേ അദ്ദേഹത്തെ നിരാകരിക്കുകയുള്ളൂ. ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ വിശ്വസിക്കും. ഭഗവാൻ ഉണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് ഒരു സാധാരണ മനുഷ്യനെ പോലെ അവതരിച്ചു. പക്ഷെ അത് അതീന്ദ്രിയ രൂപമാണ്, അതീന്ദ്രിയ ഭാവമായിരുന്നു. കൃഷ്ണന്റെ പരമാധികാരം ഏവരും അംഗീകരിക്കുന്നതാകിയാൽ അദ്ദേഹം തന്നെ അത് സ്വയം വെളിവാക്കണമെന്നായിരുന്നു അർജുനന്റെ ഉദ്ദേശം. അർജുനതറിയാം, ഭഗവാൻ പറയണതിൻ്റെ ഉദ്ദേശവും എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ അത് ഭഗവാൻ തന്നെ പറഞ്ഞു കഴിയുമ്പോഴേ സാധാരണ ജനങ്ങൾക്കത് മനസ്സിലാകുകയുള്ളൂ. അപ്പൊ തങ്ങൾക്കും അനുയായികൾക്കും മാത്രം ഗ്രഹിക്കാവുന്ന രീതിയിൽ കൃഷ്ണനെ വികലമാക്കി കാട്ടാനുള്ള അസുരന്മാരുടെ ശ്രമം ഫലിക്കാൻ പാടില്ല. അതുകൊണ്ട് കൃഷ്ണൻ തന്നെ പറ്റി വിവരിക്കുന്നത് സർവ്വലോകങ്ങൾക്കും മംഗളകരമായിരിക്കും. കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനായി മാത്രം കരുതുന്നവരാണ്
നിരീശ്വരവാദികൾ. അവരും അദ്ദേഹത്തിൻ്റെ അമാനുഷത്വം അംഗീകരിക്കും. സച്ചിദാനന്ദ വിഗ്രഹമാണ് അല്ലെ, സത്ത് ചിത്ത് ആനന്ദ വിഗ്രഹം. ആനന്ദ വിജ്ഞാനങ്ങളുടെ ശാശ്വതമൂർത്തിയും അതീന്ദ്രിയനും ത്രിഗുണങ്ങളുടെയും കാലദേശങ്ങളുടെയും സ്വാധീന ശക്തിക്ക് അതീതനുമാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കിയെന്നും വരാം. അപ്പൊ അർജുനനെ പോലുള്ള ഒരു ഭക്തന് കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെപ്പറ്റി തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വയ്യെന്നതിനാൽ സംശയമില്ല, കൃഷ്ണനെ ത്രിഗുണങ്ങൾക്ക് അധീനനായ വെറും ഒരു മനുഷ്യനായി കരുതുന്ന നിരീശ്വരന്റെ നിലപാടിനെ എതിർക്കാനുള്ള ഒരു ഉപായമാണ് ഭഗവത് ഭക്തനായ അർജുനന്റെ ചോദ്യം. അതുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ ഇപ്പൊ ചോദിച്ചത്, എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത്. നമ്മുടെ പരമ്പര എന്ന് പറയുന്നത് കൃഷ്ണനിൽ നിന്ന് ബ്രഹ്മാവിൽ നിന്ന് മാധ്വാചാര്യ, പിന്നെ ലക്ഷ്മി പരമ്പര, ശിവ പിന്നെ കുമാരന്മാർ. അതാണ് ബ്രഹ്മാവിൻ്റെ നേരിട്ടുള്ളത് മാധ്വാചാര്യ, ശ്രീലക്ഷ്മിയിൽ നിന്ന് വന്നത് രാമാനുജം, ശിവ പരമ്പര വിഷ്ണു സ്വാമി, കുമാരസമ്പർക്ക സനത് കുമാരന്മാര് നിംബർക്ക ആചാര്യ. അതാ സ്ലൈഡിൽ കണ്ടത്. ഭഗവാന്റെ പരമോന്നത വ്യക്തിത്വത്തിൽ നിന്ന് വന്നത്. ഇനി നോക്കാം നമുക്ക്. ശ്ലോകം 5. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ അർജുന താന്യഹം വേദ സർവാണി നാത്വം വേത്ത പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എന്താണ്? എനിക്കും നിനക്കും, നമുക്കെല്ലാവർക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മയുണ്ട്, പക്ഷെ നിനക്കത് സാധിക്കില്ല, സാധ്യമല്ല. എനിക്ക് ഭഗവാന് ഈ എല്ലാ ജന്മങ്ങളും ഓർക്കാൻ സാധിക്കും. ഭഗവാൻ ആരായിട്ടാണ് ഇരിക്കുന്നത്? പരംപിതാവായിട്ട്, നമ്മുടെ പരമാത്മാവായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഇരിക്കുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാം ഓർക്കാൻ സാധിക്കും, നിനക്കത് സാധ്യമല്ല. ബ്രഹ്മസംഹിതയില് ഭഗവാന്റെ അനേകം അവതാരങ്ങളെ പറ്റി തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്വൈതമച്യുതമനാദിമനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച വേദേഷു ദുർലഭമദുർലഭമാത്മഭക്തൗ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. എന്താണ്? അദ്വൈതം, അച്യുതൻ, അനാദി, അനന്തരൂപം, ആദ്യം പുരാണ പുരുഷൻ, ഏറ്റവും ആദ്യത്തെ പരം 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 പിതാവ്, ആദ്യനും നിരപേക്ഷനും അച്യുതനും, ചുതി സംഭവിക്കാത്തവനും തുടക്കമില്ലാത്തവനാണ്, ഏറ്റവും പ്രായം കൂടിയവനാണ്. പക്ഷെ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും ഒരു യുവാവിൻ്റെ അതേ ചുറുചുറുക്കോട്, അതേ യൗവനമാണ് കാണുക അല്ലെ. ഏറ്റവും പ്രായം കൂടിയവനാണ്, അനന്തമായ രൂപങ്ങളോട് കൂടിയവനാണ്, നവയൗവനയുക്തനാണ്. നവയൗവനം ച ഇതും പറയേണ്ട ആദ്യം പുരുഷം, ഏറ്റവും ആദ്യത്തെ ഏറ്റവും വയസ്സായ പുരുഷനാണ്. പിന്നെ അടുത്ത വരിയിൽ തന്നെയാണ് നവയൗവനം ച, നവയൗവനത്തോടു കൂടിയവനാണ്. ഭഗവാന്റെ ഈ സച്ചിദാനന്ദ വിഗ്രഹം വേദപണ്ഡിതർക്ക് ദുർലഭമായ ഗ്രാഹ്യമാവുകയുള്ളൂ. ഭഗവാൻ വിഭുവാണ്, ജീവാത്മാവ് എന്താണ്? അണു. ജീവാത്മാവ് അണുവാണ് അല്ലെ. അപ്പൊ അസംഖ്യം അവതാരങ്ങളുണ്ട്. അവ ശാശ്വത രൂപങ്ങൾ എടുത്തു വന്നു. മൃഗങ്ങളുടെ രൂപത്തില് എല്ലാം അല്ലെ, മത്സ്യത്തിന്റെ രൂപത്തില്, ഏത് രൂപത്തിലും ഭഗവാൻ അത് അവതരിക്കാൻ സാധിക്കും. വിശുദ്ധ ഭക്തന്മാർക്കാട്ടെ എന്നും പ്രത്യക്ഷമാണ്. രാമാദിമൂർത്തിഷു കലാനിയമേന തിഷ്ഠൻ നാനാവതാരമകരോദ്ഭുവനേഷു കിന്തു കൃഷ്ണ സ്വയം സമഭവത് പരമപ്പുമാൻ യോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. രാമനായും നരസിംഹമായും അവതാരമൂർത്തികളായും അംശാവതാരങ്ങളായി നിലകൊള്ളുകയും കൃഷ്ണനെന്നറിയപ്പെടുകയും കൃഷ്ണ ഭഗവാനായി തന്നെ സ്വയം ആവിർഭവിക്കുകയും ചെയ്യുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭഗവാൻ അദ്വൈതനെങ്കിലും എണ്ണമറ്റ ആകൃതികളിൽ പ്രകടമാകുന്നുവെന്ന് വേദങ്ങളും ഘോഷിക്കുന്നുണ്ട്.
സത്തയിൽ മാറ്റമില്ലാതെ തന്നെ നിറം മാറുന്ന വൈഡൂര കല്ല് പോലെയാണ് ഭഗവാൻ. ഈ രൂപാന്തരങ്ങളെല്ലാം ഭഗവാന്റെ തികഞ്ഞ ശുദ്ധ ഭക്തർക്ക് ഗ്രാഹ്യമാണ്. ദുർലഭം അദുർലഭം ഭക്തർക്ക് ഇതെല്ലാം ദുർലഭമായിട്ട് ലഭിക്കുന്ന അവസരങ്ങളാണ്. അപ്പൊ അതേ കൃഷ്ണൻ ഈ സന്ദർഭം ഈ എല്ലാ കാര്യങ്ങളും കൃഷ്ണൻ ഓർമ്മിക്കുന്നു, പക്ഷേ അർജുനന് ഓർമ്മിക്കാൻ കഴിയുന്നില്ല. പരമപുരുഷനായ ഭഗവാനും തൻ്റെ വിഭിന്ന അംശം മാത്രമായി ജീവാത്മാവ് വിഭിന്ന അംശം മാത്രമാണ്. വ്യത്യാസം ഇതാണ്. അതാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. ജീവാത്മാവ് അണുവാണ്, പരമാത്മാവ് വിഭുവാണ്. തൻ്റെ വിഭിന്ന അംശം മാത്രമായ ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം. അർജുനന് തൻ്റെ അതീത ജന്മങ്ങളിലെ സംഭവങ്ങൾ സ്മരിക്കാനാവില്ല. ജീവാത്മാവിന് മുമ്പ് നടന്ന ഒരു സംഭവങ്ങളും സ്മരിക്കാൻ സാധിക്കില്ല. ഭഗവാനോട് തുല്യനായി തീരില്ലെന്ന് വരുന്നു. ഭഗവാന്റെ സന്തത സഹചാരിയായ ഒരാൾ തീർച്ചയായും മുക്തനാണെന്ന് പറയാമെങ്കിലും ഭഗവാന് തുല്യനല്ല. ബ്രഹ്മസംഹിത ഭഗവാനെ അച്യുതൻ എന്ന് വിളിക്കുന്നു. അതായത് ഒരിക്കലും തെറ്റ് പറ്റാത്തവൻ. അച്യുതൻ എന്നാൽ ഒരിക്കലും തെറ്റ് പറ്റാത്തവനാണ് അച്യുതൻ. ഭൗതിക സംഘത്തിലും സ്വയം വിസ്മരിക്കാത്തവൻ എന്നർത്ഥം. ഭൗതികതയിൽ പെട്ടാലും ത്രിഗുണങ്ങളിൽ ഒന്നും അത് അധീനൻ ആവാത്തവൻ. അർജുനനെ പോലെയുള്ള മുക്താത്മാവിന് പോലും ഭക്തനാണെങ്കിലും ചിലപ്പോൾ അർജുനൻ കൃഷ്ണന്റെ യഥാർത്ഥ സ്വഭാവം തന്നെ വിസ്മരിച്ചു പോകുന്നു. മറവി ജീവാത്മാവിന്റെ ഒരു ന്യൂനതയാണ്. ദൈവാനുഗ്രഹത്താൽ ഭഗവാന്റെ അച്യുത ഭാവം ക്ഷണേന ഗ്രാഹ്യമാകും. ഈ വിവരങ്ങൾ അസുരബുദ്ധികൾക്ക് ഗ്രഹിക്കാൻ ആവില്ല. ആത്മാവും ശരീരവും അദ്വൈതമൂർത്തിയായ അവിടേക്ക് ഭഗവാന്റെ ആത്മാവും ശരീരവും ഒന്നു തന്നെയാണ്. അദ്ദേഹവുമായി ബന്ധമുള്ളതെല്ലാം ആധ്യാത്മികമാണ്. ബദ്ധനായ ജീവാത്മാവിനോ ശരീരവും ആത്മാവും ഭിന്നങ്ങളാണ്. അപ്പോൾ പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ വീണ്ടും വീണ്ടും പറയുന്നത്. ഭഗവാന്റെ ആത്മാവും ശരീരവും ഒന്ന് തന്നെ. നമ്മൾക്ക് ആത്മാവും ശരീരവും വ്യത്യാസം. ശരീരം നശിച്ചു പോകുന്നു, ആത്മാവ് മാത്രമാണ് നശിക്കാത്തുള്ളത്. ആത്മാവ് അണുവാണ്, ഭഗവാന്റെ ആത്മാവ് വിഭുവാണ്. ശരീരാത്മാവ് ഭിന്നങ്ങൾ. ഭഗവാൻ ഇത് രണ്ടും വ്യത്യസ്തങ്ങളല്ലാത്തതുകൊണ്ട് അദ്ദേഹം ഭൗതിക രംഗത്ത് അവതരിക്കുമ്പോഴും സാമാന്യ ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തനായിരിക്കും. അതുകൊണ്ടാണ് 16,008 കൊട്ടാരങ്ങളിൽ ഒരേപോലെ ഒരേ സമയം എല്ലാ ഭാര്യമാരുടെ അടുത്ത് ജീവിക്കാൻ സാധിക്കുന്നത് ഭഗവാന്റെ അതീന്ദ്രിയ രൂപമായതുകൊണ്ടാണ്. അജോബിസഞ്ജവ്യാത്മാ ഭൂതനാമീശ്വരോബിസൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എന്താണ്? ഭഗവാൻ കാഴ്ചയിൽ സാധാരണ മനുഷ്യനെ പോലെ ആയിരുന്നാലും ഭഗവാനെ പിറവിയില്ല, അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ്. എന്നിരിക്കലും യുഗം തോറും ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നു. അസംഖ്യം ജന്മങ്ങളിലെ കാര്യങ്ങൾ ഒക്കെ ഭഗവാനെ ഓർമ്മിക്കാൻ സാധിക്കും. ഭഗവാന് പിറവിയില്ല, പക്ഷേ ആ അതീന്ദ്രിയമായ രൂപത്തില് ഭഗവാൻ അവതരിക്കുന്നു. തൻ്റെ ഭഗവാൻ പിന്നെ അജനാണ്, അല്ലെ? ജന്മമില്ല, ജന്മവ്യത്യാസം ഇല്ലാത്തവനാണ്. കാഴ്ചയിൽ സാധാരണ മനുഷ്യനെ പോലെ ഇരുന്നാലും കഴിഞ്ഞു പോയ അസംഖ്യം ജന്മങ്ങളിലെ സംഭവങ്ങൾ ഭഗവാൻ ഓർമ്മിക്കാൻ സാധിക്കും. മറിച്ച് സാധാരണ മനുഷ്യൻ നമ്മളാണെങ്കിൽ മണിക്കൂറുകൾക്ക് മുമ്പ് പറഞ്ഞ കാര്യം പോലും ഓർക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇവിടെ കംപ്ലൈൻറ്റ് വരുന്നത്, അല്ലേ? എന്ത് ശ്ലോകം പഠിക്കുമ്പോൾ കിട്ടുന്നുണ്ട്, കുറച്ച് കഴിയുമ്പോൾ മറന്നു പോകും. അതേപോലെ ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കാൻ പറ്റുന്നുണ്ട്, കുറച്ച് കഴിയുമ്പോൾ മറന്നു പോകും. അതാണ് നമ്മുടെ ന്യൂനത എന്ന് പറയുന്നത്. നമുക്ക് മറവിയാണ്. ഭഗവാൻ ഇതെല്ലാം നമ്മളുടെ എത്ര ജന്മങ്ങളുണ്ടായോ അതെല്ലാം അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൂടെ പരമാത്മാവായിട്ട് അന്നും ഇന്നും ഭഗവാൻ തന്നെയാണ് കൂടെയുള്ളത്. എന്നിട്ടും മനുഷ്യരെന്താ പറയണത്? ഞാനാണ് ഈശ്വരൻ, ഞാൻ ഈശ്വരനാണ്, കൃഷ്ണനാണ് എന്നെല്ലാം മേന്മ പറയുവാൻ ധൈര്യപ്പെടുന്ന ഇത്തരം നിരർത്ഥകമായ അവകാശവാദങ്ങളാൽ ആരും വഴിതെറ്റി പോകരുത്. തൻ്റെ പ്രകൃതിയെ ആകൃതിയെ പറ്റിയാണ് പിന്നെ ഭഗവാൻ പറയുന്നത്. എന്താണ്?
ഏത് രൂപത്തിൽ വേണമെങ്കിലും ഭഗവാൻ അവതരിക്കാൻ സാധിക്കും. സ്വന്തം രൂപത്തിൽ അവതരിക്കുന്നു എന്ന് ഭഗവാൻ പ്രസ്താവിക്കുന്നു. സാധാരണ ജീവാത്മാക്കളെ പോലെ ഒരു ശരീരം വിട്ട് മറ്റൊന്നിലേക്ക് മാറുന്നില്ല. എന്താ സംഭവിക്കുന്നത്? ബദ്ധരായ ജീവാത്മാക്കൾക്ക് ഈ ജന്മത്തിലുള്ള ശരീരം ഇവിടെ ഉപേക്ഷിച്ചിട്ട് തന്നെ പോകണം. ആത്മാവ് മാത്രമേ പോവുള്ളൂ. ഭൗതിക ലോകത്തിൽ ശാശ്വതവും ആദിമവുമായ തൻ്റെ രൂപത്തിൽ ദ്വിഭുജങ്ങളോടെയും ഓടക്കുഴലേന്തിയും കൊണ്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. പ്രാപഞ്ചിക മാലിന്യങ്ങളൊന്നും ഏശാത്ത അനശ്വര ശരീരമാണ്. സർവലോകാധിപതിയാണെങ്കിലും ഒരു സാധാരണ മനുഷ്യനെ പോലെ പിറന്നതായി തോന്നുന്നു. ഭൗതിക ശരീരത്തിന് എന്ന പോലെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല. ഇതെല്ലാം ഭഗവാന്റെ ശരീരവും നമ്മുടെ ശരീരവും അല്ലെങ്കിൽ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസമാണ് പറയുന്നത്. ഭഗവാനെ വാർദ്ധക്യം ബാധിക്കുന്നതേ ഇല്ല. യുദ്ധം നടക്കുന്നൊക്കെ സമയത്ത് ഭഗവാന് 125 വയസ്സാണെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നവ യൗവനം നല്ല ഇതില് അദ്ദേഹത്തെ വാർദ്ധക്യം ബാധിക്കുന്നില്ല. കുരുക്ഷേത്ര യുദ്ധം നടന്ന കാലത്ത് അദ്ദേഹത്തിന് അനേകം പേരക്കുട്ടികളുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് പേരക്കുട്ടികൾ വരെ ഉണ്ടായിരുന്നു. കാലഗണന പ്രകാരം ഭഗവാന് വാർദ്ധക്യത്തിൽ എത്തിയിരുന്നതാനും എന്നിട്ടും 20ഓ 25ഓ വയസ്സിൽ കവിയാത്ത ഒരു യുവാവിനെ പോലെയാണ് അദ്ദേഹം കാണപ്പെട്ടത്. വൃദ്ധനായ കൃഷ്ണന്റെ ഒരൊറ്റ ചിത്രം പോലും നാം കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടാവല്ലോരും. ഭീഷ്മാചാര്യരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വൃദ്ധനായ ചിത്രം കണ്ടിട്ടുണ്ട്. പക്ഷെ ഭഗവാന്റെ വൃദ്ധനായ രൂപത്തിലൊരു ചിത്രം പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. പ്രപഞ്ച സർഗത്തിൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവരിലും ഏറ്റവും വയസ്സനാണ് ഭഗവാൻ. പക്ഷെ സച്ചിദാനന്ദ വിഗ്രഹനാണ്. അതീന്ദ്രിയമായ ശരീരത്തിനോ ബുദ്ധിക്കോ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. സൂര്യൻ ഉദിച്ച് നമ്മുടെ കൺമുന്നിലൂടെ നീങ്ങി ഒടുവിൽ അസ്തമിക്കുകയും ചെയ്യുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ആവിർഭാവ തിരോഭാവങ്ങൾ സൂര്യൻ ദൃഷ്ടിയിൽ നിന്ന് പറയുമ്പോൾ അസ്തമിച്ചുവെന്നും കൺമുന്നിൽ നിൽക്കുമ്പോൾ ചക്രവാളത്തിലുണ്ടെന്നും നമുക്ക് തോന്നുന്നു. വാസ്തവത്തിൽ സൂര്യൻ എവിടെയാണ്? സഞ്ചരിക്കുന്നതേ ഇല്ല. സൂര്യൻ സ്വസ്ഥാനത്ത് തന്നെയാണ്. നമുക്ക് തോന്നും കാലത്ത് കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്ന് തോന്നും. അതുപോലെ അദ്ദേഹം അന്തരംഗ ശക്തിയാൽ സച്ചിദാനന്ദ സ്വരൂപനാണ്. ചതുർഭുജനും ഷഡൈശ്വര്യ സമ്പന്നനുമായ നാരായണനായിട്ടാണ് കൃഷ്ണൻ തൻ്റെ അമ്മയ്ക്ക് പ്രത്യക്ഷനായത്. ഏതമ്മയ്ക്കാണ്? ദേവകി മാതാവിന് പ്രത്യക്ഷനായത് ചതുർഭുജ രൂപത്തിലായിരുന്നു. അപ്പൊ അവർ ജീവാത്മാക്കൾക്ക് ചൊരിഞ്ഞ അവിടുത്തെ ഹൈതുക കാരുണ്യമാണ്. അങ്ങനെ അവർക്ക് ഭഗവാനിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് മായ അഥവാ ആത്മമായ ഭഗവാന്റെ ഹൈതുക കാരുണ്യം എന്നർത്ഥമാക്കുന്നു. അപ്പൊ ഭഗവാന്റെ ആകൃതിയും സത്തയും വ്യത്യസ്തമല്ല, ശരീരവും തദ്ഗുണവും വിഭിന്നമല്ല. എന്തിനു വേണ്ടി ഭഗവാൻ ഈ ലോകത്തിൽ ആവിർഭവിക്കുകയും മറയുകയും ചെയ്യുന്നു എന്നൊരു പ്രശ്നം ഇവിടെ വരുന്നുണ്ട്. എന്തിനാണ് ഭഗവാൻ ഇങ്ങനെ ആവിർഭവിക്കുന്നതും മറയുകയും ചെയ്യുന്നത്? അതാണ് അടുത്ത ശ്ലോകത്തിൽ വരുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എന്താണ് യഥാ യഥാ ഹി ധർമ്മസ്യ? ഇത് കാണാതെ പഠിക്കാനുണ്ടോ? ഇല്ല മാതാജി, രണ്ടാമത്തെ 2ഉം 4ഉം ഇല്ല മാതാജി. 8, 9 34 2, 8, 9, 34 ഇതല്ലേ? 4ഉം ഇല്ലേ? 4 ഇല്ല, ഞാൻ കണ്ടില്ല. 2, 8, 9, 34. ശരിയാ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ ആ സമയത്ത് ഭഗവാൻ അവിടെ ആവിർഭവിക്കും. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. അധർമ്മം എവിടെ എപ്പോൾ തഴച്ചു വളരുന്നു അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. ഹേ ഭാരത, സൃജാമി
എന്താണ് സൃഷ്ടിക്കുക എന്ന അർത്ഥത്തിൽ വരുന്നു. ഭഗവാൻ ന്റെ പദം ഭഗവാന്റെ സ്വരൂപത്തിലുള്ള ആവിർഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ 7ാമത്തെ മന്വന്തരത്തിലെ 28ാം ചതുർയുഗത്തിൽ ദ്വാപര യുഗാന്ത്യത്തിൽ മുറയ്ക്ക് ഭഗവാൻ അവതരിക്കുന്നു. എന്നാൽ അവിടത്തേക്ക് കാലപ്രമാണങ്ങളോ നിബന്ധനകളോ ഒന്നുമില്ല. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. എന്താണ് ധർമ്മം? ധർമ്മപ്രണാമങ്ങൾ എന്താണ്? ധർമ്മം എന്ന് വെച്ചാല് സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത്, എന്തെല്ലാം പ്രമാണങ്ങളില് എന്തൊക്കെയാണോ പറഞ്ഞിരിക്കുന്നത്, അതാണ് ധർമ്മം. എവിടെയെല്ലാം ധാർമ്മിക പ്രമാണങ്ങൾ എന്ന് വെച്ചാല് വേദസംഹിതകള്. വേദം പറഞ്ഞിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാനിൽ നിന്നാണ് വേദം ഉണ്ടായത്. ആ പറഞ്ഞിരിക്കുന്നത് ഭഗവത് പ്രണീതം. അപ്പോൾ അദ്ദേഹം ഓരോ ധർമ്മത്തിനും ച്യുതി സംഭവിക്കുമ്പോൾ അവിടെയെല്ലാം അതൊക്കെ നികത്താനായിട്ട് ഭഗവാൻ അവിടെയെല്ലാം അവതരിക്കുന്നു. ശ്രീബുദ്ധനായിട്ട് അവതരിച്ചു. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഭൗതികവാദത്തിന് പ്രചാരം സംഭവിക്കുകയും തദനുയായികൾ വേദപ്രമാണത്തെ അതിനൊരു ഉപകരണമാക്കി എടുക്കുകയും ചെയ്തപ്പോൾ ഉണ്ടായ കൃഷ്ണന്റെ അവതാരമാണ് ബുദ്ധൻ. അതായത് ചില പ്രത്യേക ഉദ്ദേശങ്ങൾക്ക് വേണ്ടി നിബന്ധനകളും മൃഗബലിയും ഒക്കെ ചെയ്യാമെന്ന് വേദങ്ങളിലുണ്ട്. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് ആസുര സ്വഭാവമുള്ളവര് അത് പറഞ്ഞുകൊണ്ട്, വേദത്തിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, മൃഗബലിയാകാം എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അതിന് അസംബന്ധം അത് നിരോധിക്കാനും വൈദികമായ ഹിംസാധർമ്മം നിലനിർത്താനുമായിട്ട് ശ്രീബുദ്ധൻ അവതരിച്ചു. ഭഗവാന്റെ ഏത് അവതാരത്തിനും ഒരു പ്രത്യേകമായ ഉദ്ദേശമുണ്ട്. വൈദിക ഗ്രന്ഥങ്ങളിൽ അവയെ വെളിവാക്കപ്പെട്ടിട്ടുണ്ട്. ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കപ്പെടാത്തതൊന്നും അവതാരമായി കരുതാൻ വയ്യ. ധർമ്മശാസ്ത്രങ്ങളിൽ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കാത്തതൊന്നും അവതാരമല്ല. അപ്പൊ അർജുനനും അതുപോലെ ഉത്കർഷം നേടിയവർക്കുമാണ് ഭഗവത്ഗീത തത്വങ്ങൾ ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം ലോകത്തിലെങ്ങുമുള്ള സാധാരണ മനുഷ്യരെ അപേക്ഷിച്ച് ഒരു ഉന്നത നിലയിലായിരുന്നു അർജുനൻ. അർജുനന് പറഞ്ഞാല് മനസ്സിലാകും. അർജുനൻ കരുണാമയനാണ്, ഭക്തനാണ്, ജ്ഞാനിയാണ്. അതുകൊണ്ട് അപ്പൊ ഭഗവാൻ എല്ലായിടത്തും കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം. ഈ അവബോധം വ്യത്യസ്തങ്ങളായ ചുറ്റുപാടുകളിൽ മാത്രം ആവിർഭവിക്കുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നു. 8ാമത്തെ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ശരി. അപ്പോൾ നോക്കാം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കും. പരിത്രാണായ എന്ന് വെച്ചാൽ രക്ഷിക്കാൻ, പരിത്രാണായ സാധൂനാം ഭക്തന്മാരെ രക്ഷിക്കാൻ, അങ്ങനെയാണ് വരിക. പരിത്രാണായ സാധൂനാം സാധുക്കളെ രക്ഷിക്കാൻ, വിനാശായ ച ദുഷ്കൃതാം ദുഷ്കൃതികളെ അവസാനത്തിന് വിനാശത്തിന്, പിന്നെ ധർമ്മ സംസ്ഥാപനാർത്ഥായ ധർമ്മം പുനഃസ്ഥാപിക്കാനും സംഭവാമി യുഗേ യുഗേ. എന്തിനൊക്കെ വേണ്ടിയാണ് ഭഗവാൻ അവതരിക്കുന്നത്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഏറ്റവും എളുപ്പമുള്ള ഒരു ശ്ലോകമാണ് അത്. ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ യുഗം തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ സാധു എന്ന് വെച്ചാൽ പുണ്യാത്മാവ്, ഭഗവത്ഗീത ഉദ്ദിഷ്ടമായ കൃഷ്ണാബോധം നേടിയ ആളാണെന്നാണ് അർത്ഥം. സാധു പ്രത്യക്ഷത്തെ ധാർമ്മികനല്ലെങ്കിൽ കൂടി പരിപൂർണമായി കൃഷ്ണാബോധം നേടിയിരുന്നാൽ അയാളെ സാധു എന്ന് പറയാം. ദുഷ്കൃതാം എന്ന പദം കൃഷ്ണാബോധത്തെ അവഗണിക്കുന്നവരെയാണ് ദുഷ്കൃതികള്.
അപ്പൊ ദുഷ്കൃതികൾ മൂഢരും മനുഷ്യാധമരുമാണെന്നാണ് പറയപ്പെടുന്നത്. പഠിപ്പോ സംസ്കാരങ്ങളോ ഇല്ലെന്നിരിക്കലും 100% കൃഷ്ണാബോധം സിദ്ധിച്ച മനുഷ്യനാണ് സാധു. നിരീശ്വരവാദികളെ കുറിച്ചാണെങ്കിൽ രാവണനെയും കംസനെയും എന്ന പോലെ അവരെ സംഹരിക്കാൻ ഭഗവാന് സ്വയം ആവിർഭവിക്കണമെന്നൊന്നുമില്ല. ഇപ്പൊ കംസനെയും ഇവരെയൊക്കെ സംഹരിക്കാനായിട്ട് ആണോ ഭഗവാൻ വന്നത്? അല്ല. ശരിക്കും പറഞ്ഞാല് ഭക്തന്മാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട്, അല്ലേ? പ്രഹ്ലാദ മഹാരാജാവ് ഹിരണ്യകശുവിന്റെ മകനായിരുന്നെങ്കിലും അദ്ദേഹത്തിന് അച്ഛനിൽ നിന്ന് വളരെ ദ്രോഹങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെ അതുപോലെ തന്നെ കൃഷ്ണന്റെ അമ്മ ദേവകി കംസനിൽ നിന്ന് വളരെയധികം ദ്രോഹങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നു. ഭർത്താവായ വസുദേവനും ശിക്ഷയേൽക്കാനിടയായി. അവര് കൃഷ്ണൻ ജനിക്കുമെന്ന് കംസ അറിഞ്ഞതുകൊണ്ടാണ്, ആ കാരണം കൊണ്ടാണ് ഇത്രയും ദ്രോഹം അനുഭവിക്കേണ്ടി വന്നത്. അപ്പൊ രണ്ട് കാര്യം, അതുകൊണ്ട് ഭക്തരെ രക്ഷിക്കാനും അസുര സംഹാരത്തിനും വേണ്ടി ഭക്തർക്കാണ് പ്രാധാന്യം. അവരെ രക്ഷിക്കണം. ഈ എന്താണ്, അസുരന്മാരുടെ കയ്യിൽ നിന്ന് അവരെ രക്ഷിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ വന്നത്. അതാണ് പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം എന്ന് പറയുന്നത്. കൃഷ്ണദാസ് കവിരാജിന്റെ ചൈതന്യ ചരിതാമൃതത്തിനുള്ള ഈ പദ്യം അവതാരങ്ങളെ പറ്റി ഇങ്ങനെ സംക്ഷിപ്തമായി പറഞ്ഞു. സൃഷ്ടിഹേതുയെ മൂർത്തി പ്രപഞ്ചേ അവതാരേ സേ ഈശ്വരമൂർത്തി അവതാര നാമധരേ മായാതീത പരം വ്യോമേ സവര അവസ്ഥാന വിശ്വേ അവതാരി ധരേ അവതാര നാമ. എന്താണ്? ശ്രീ ഭഗവാൻ ദൈവിക സാമ്രാജ്യത്തിൽ നിന്ന് പ്രപഞ്ചത്തിൽ ആവിർഭവിക്കുന്നതിനെയാണ് അവതാരം എന്ന് പറയുന്നത്. അങ്ങനെ ആവിർഭവിക്കുന്ന വ്യക്തിഗതനായ ഈശ്വരന്റെ ആ രൂപത്തെ അവതാരം എന്ന് പറയുന്നു. ആ ആധ്യാത്മിക ലോകത്തില് ഇത്തരം അവതാരങ്ങൾ എപ്പോഴും ഉണ്ട്. അവർ ഭൗതിക ലോകത്ത് എത്തുമ്പോഴാണ് അവതാരമെന്ന് വിളിക്കപ്പെടുന്നു. മധ്യലീലയിൽ പറയുന്നതാണ്. അപ്പൊ അവതാരങ്ങള് പല വിധത്തിലുണ്ട്. പുരുഷാവതാരം, ഗുണാവതാരം, ലീലാവതാരം, ശക്ത്യാവേശാവതാരം, മന്വന്തരാവതാരം, യുഗാവതാരങ്ങൾ. ഏതൊക്കെയാണ് അവതാരങ്ങൾ നോക്കുക. പുരുഷാവതാരങ്ങൾ അതായതൊക്കെയാണ്? ഓർമ്മയുണ്ടോ വല്ലവർക്കും? ശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഹരേ കൃഷ്ണ. ഗുഡ്. എന്താണ്? ഗർഭോദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അതാണ് പുരുഷാവതാരങ്ങൾ. ഇനി ഗുണാവതാരങ്ങൾ അതേതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അത് ഗുണാവതാരങ്ങളാണ് ഞാൻ ചോദിച്ചത്. അതിനനുസരിച്ചുള്ള 3 അവതാരങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. ഹരേ കൃഷ്ണ. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. ബ്രഹ്മ സത്വഗുണം, വിഷ്ണു രജോ ഗുണം, ശിവ തമോ ഗുണം. ഇനി ലീലാവതാരങ്ങൾ. ലീലാവതാരങ്ങൾ ലീലാവതാരം എന്ന് വെച്ചാൽ ദശാവതാരമായിട്ട് അവതാരങ്ങൾ ലീലാവതാരങ്ങള്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമൻ. ശക്ത്യാവേശാവതാരം. പരശുരാമൻ. അതെ. പരശുരാമൻ. അവരൊക്കെ പരശുരാമൻ. അതൊക്കെ. പിന്നെ മന്വന്തരാവതാരം എന്ന് വെച്ചാൽ മനുക്കള്. യുഗാവതാരം ചൈതന്യ മഹാപ്രഭു. അവരൊക്കെ ഓരോ യുഗത്തിനും വന്ന അവതാരങ്ങളാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും മുറയ്ക്ക് സംഭവിക്കുന്നു. സ്വഭക്തന്മാരുടെ ഉത്കണ്ഠ ശമിപ്പിക്കാനും വിശേഷിച്ചും കൃഷ്ണ ഭഗവാൻ അവതരിച്ചത് ഭക്തന്മാരുടെ ഉത്കണ്ഠ, ഭക്തന്മാർക്ക് ഒരു പേടിയുമില്ലാതെ ഭഗവാനിൽ എത്തിച്ചേരണം. അതിനു വേണ്ടിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിക്കുന്നത്. കൃഷ്ണാവതാരത്തിന്റെ മുഖ്യ ഉദ്ദേശവും ശുദ്ധ ഭക്തന്മാരെ പ്രീതിപ്പെടുത്തൽ തന്നെയാണ്. ശുദ്ധ ഭക്തന്മാരെ പ്രീതിപ്പെടുത്തലാണ്. യുഗം തോറും അവതരിക്കുന്നു എന്നാണ് ഭഗവാന്റെ വചനം. കലിയുഗത്തിലും അവതരിക്കുമെന്നാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. കലിയുഗത്തിലെ കൃഷ്ണാവതാരമാണ് ചൈതന്യ മഹാപ്രഭു. സങ്കീർത്തന പ്രസ്ഥാനം, സംഘം ചേർന്നുള്ള തിരുനാമ ജപം കൊണ്ട് കൃഷ്ണനെ ആരാധിച്ച് ഭാരതത്തിലെങ്ങും കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ വന്നതാണ് ചൈതന്യ മഹാപ്രഭു. അപ്പൊ ഭഗവാന്റെ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനം ദുഷ്ടന്മാരെ ഹിംസിക്കാനല്ല,
മറിച്ച് തൻ്റെ അഹൈതുകമായ കാരുണ്യം കൊണ്ട് അവർക്ക് പാപമോചനം കൊടുക്കാനായിട്ടാണ് അവതരിച്ചത്. മാതാജി ഒരു സംശയം. അപ്പൊ ഈ ഉണ്ടല്ലോ. യുഗാവതാരമായിട്ട് കൃഷ്ണനെ പറയാൻ പറ്റൂ? ദ്വാരക ഇല്ല, കൃഷ്ണൻ അവതാരല്ല, ആ കൃഷ്ണൻ അപ്പം കൃഷ്ണൻ ദ്വാര അവതാരിയാണ്. അല്ല ആ അവതാരിയാണ്. അപ്പം അവിടുന്ന് ദ്വാ നേരെ മൂപ്പര് താഴേക്ക് ഇറങ്ങി വന്നതാണ്. എന്നിട്ട് ആ അവിടേക്ക് പോവുകയും ചെയ്തു. ഉം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതുകൊണ്ടല്ലേ ഭാഗവതവും ഒക്കെ നമ്മൾ പഠിക്കുന്നത് കൊണ്ട് കുറേ പേർക്കൊക്കെ എല്ലാതും പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ആ ഭാഗവതത്തിലും അതേപോലെ ചൈതന്യചരിതാമൃതവും വായിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടണ അതൊക്കെ കൂടി നമ്മള് പെട്ടെന്ന് ഭഗവത്ഗീതയാണ് അതിന്റെ ബേസ്. പക്ഷെ ഭഗവത്ഗീത ആദ്യം പഠിക്കുമ്പോൾ എല്ലാതും ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. ഇപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നാൻ കാരണം ലെവൽ 1 കുറേ പഠിച്ചു, ലെവൽ 2 പഠിച്ചു, അത് കഴിഞ്ഞ് ഇവിടെയും വന്നു ഭാഗവതം തുടങ്ങി. ആ ഭാഗവതത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ 1, 2, 3 അധ്യായം വരുമ്പോൾ തന്നെ ഏകദേശം ഭാഗവതത്തിൻ്റെ ഒരു രൂപം നിങ്ങൾക്ക് മനസ്സിലായി കഴിയും. പിന്നെ പറയുമ്പോൾ അതൊക്കെ ഈസി ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് അപ്പൊ ഭാഗ്യമുണ്ട് അപ്പൊ നിങ്ങൾക്കൊക്കെ. അപ്പൊ ദ്വാപര യുഗത്തിൽ അപ്പൊ അവതാരം ഏതായിരുന്നു? ശ്രീരാമചന്ദ്ര ഇത്ര എന്താ യുഗത്തിൽ ദ്വാപര യുഗമാണ് കൃഷ്ണൻ. അല്ല എന്റെ നല്ലല്ലേ? സംശയം അതാ. അപ്പൊ കൃഷ്ണനെ അവതാരമായിട്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇല്ല, ദ്വാപര യുഗ അവതാരി തന്നെ അവതാരിയും അവതാരം ഒന്ന് തന്നെയായിട്ട് വന്നു. ഓ അങ്ങനെ എല്ലാ യുദ്ധത്തിലും അവതാരം വേണമെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ. ഭഗവാൻ തന്നെ ഭക്തർക്ക് വേണ്ടിയിട്ട് ഇറങ്ങി വന്നു. ഇനി ഇറങ്ങി വന്നു. 9ാമത്തെ ഇത് ഇറങ്ങി വന്നു. നോക്കാം നമുക്ക്. ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യുക്താ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. എന്താണ്? ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യുക്താ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. എന്താണ് പറയുന്നത്? എൻ്റെ ജന്മത്തെയും എന്റെ കർമ്മത്തെയും ജനനത്തിന്റെയും മനസ്സിലാക്കിയവൻ, പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ച എൻ്റെ ജനനത്തെയും പ്രവർത്തികളെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എൻ്റെ ലോകത്തിലെത്തുന്നു. അതാണ് ആ ശ്ലോകം. ജന്മ കർമ്മച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യുക്താ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. നൈതി മാമേതി സോ അർജുന. അത് മനസ്സിലാക്കുന്ന ആരാണോ എൻ്റെ ജന്മത്തെയും കർമ്മത്തെയും കുറിച്ച് മനസ്സിലാക്കുന്ന, ഇതൊരു സാധാരണ ഡയബാലനാണ് എന്ന് അല്ല, ഇത് ഭഗവാൻ സ്വയമാണ്. അവിടെ എത്തൽ തന്നെയാണ് നമ്മുടെ ആത്യന്തിക ലക്ഷ്യം. ഇതറിയുന്നവൻ എന്താണ്? വീണ്ടും ഒരു ജനന മരണ ചക്രത്തിൽ പെടുന്നില്ല, വീണ്ടും ഭഗവാനിലേക്ക് എത്തുന്നു. പരംപുരുഷന്റെ പ്രത്യക്ഷീഭാവത്തെക്കുറിച്ചുള്ള സത്യം ഗ്രഹിച്ചവർ ഭൗതിക ബന്ധത്തിൽ നിന്ന് വിമുക്തരായി കഴിയുന്നു. അവരെന്ത് ചെയ്യണം? ഭഗവാന്റെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെയും അതീന്ദ്രിയ ഭാവം മനസ്സിലാക്കുന്നത് കൊണ്ട് മാത്രം, അത് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ മരണശേഷം കൃഷ്ണലോകം പ്രാപിക്കുന്നു. ഭഗവാന് എണ്ണിയാൽ ഒടുങ്ങാത്ത രൂപങ്ങളും അവതാരങ്ങളും ഉണ്ടെന്ന് ബ്രഹ്മസംഹിത പറയുന്നു. അദ്വൈതം, അച്യുതം, അനാദി, അനന്തരൂപം. അപ്പൊ അതെല്ലാം അഭൗമാകാരങ്ങളുണ്ടെങ്കിലും അവയെല്ലാം ഒന്ന് തന്നെ. അഭൗമ രൂപത്തിൽ വന്നതാണ് വാമനാവതാരം, അല്ലെ? ഒരു ചെറിയ കുട്ടിയുടെ വേഷത്തിൽ വന്ന് ഭൂമി മുഴുവൻ വലുതായി. അതാണ് അഭൗമരൂപം. സാമാന്യ തത്വജ്ഞർക്കും ഗ്രഹിക്കാവുന്നതല്ല. വേദങ്ങളിലും പറയുന്നു, ഏകോ ദേവ ലീലാനുരക്തോ ഭക്തവ്യാപി ഹൃദ്യന്തരാത്മാ. ആ ഭഗവാൻ തന്നെ അസംഖ്യം ദിവ്യാകൃതികൾ സ്വീകരിച്ച് അനേകം ശുദ്ധഭക്തരുമായി ബന്ധപ്പെടുന്നതിൽ സദാ വ്യാപൃതനായിരിക്കുന്നു. അതാണ് തത്വമസി. മോക്ഷപ്രാപ്തിക്ക് വിചാരിക്കുന്നത് അവരെന്താണ്? വേദവാക്യം ശ്രീകൃഷ്ണനെ പരമപുരുഷനാണെന്ന് അറിയുകയോ അവിടെ നിന്നാണ് പരബ്രഹ്മരൂപിയായ ഭഗവാൻ എന്നും അവിടുത്തെ വാഴ്ത്തുകയോ ചെയ്യുന്നവൻ തൽക്ഷണം വിമുക്തനാകും. ഇത് ഭഗവാൻ പരമ പുരുഷനാണ് എന്നറിയുന്നവര് അപ്പൊ തന്നെ അവര് വിമുക്തനായിത്തീരും. അതോടൊപ്പം അയാൾക്ക് ഭഗവാനുമായുള്ള ദിവ്യമായ ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ദൃഢവിശ്വാസമുള്ള ഒരു ഭക്തന് പരിപൂർണത നേടാമെന്ന് വെളിവാക്കപ്പെടുന്നു. അതാണ് തമേവ വിദിത്വാദി മൃത്യുമേദിനാന്യ പന്ഥ വിദ്യതേയനായ.
പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ അറിയുന്നതുകൊണ്ട് മാത്രം ജനന മരണങ്ങളിൽ നിന്നും തികച്ചും വ്യക്തമാകാമെന്ന് ശ്വേതാശ്വത ഉപനിഷത്തിൽ പറയുന്നു. ശേഷം പരമപുരുഷനായ ഭഗവാനാണെന്ന് അറിയാത്തവർ നിശ്ചയമാവുകയും തമോ ഗുണികൾക്ക് മാത്രമാണ് അങ്ങനെ സാധിക്കുക, അങ്ങനെ ചെയ്യുന്നത്. അവര് അതേ കാരണത്താൽ തേൻകുപ്പിയുടെ പുറംഭാഗം നക്കുന്നത് പോലെ ഭഗവത്ഗീതയെ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നവർക്ക് മോചനം ലഭ്യമല്ല. ഒരു കുപ്പി അത് തേൻകുപ്പിയാണ് എന്ന് പറഞ്ഞ് പുറമേ നോക്കിയാൽ അതിൻ്റെ രുചി മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് തുറന്ന് അതിൽ നിന്ന് തേനെടുത്ത് നുണഞ്ഞു നോക്കിയാലാണ് ശരിക്കും അതിൻ്റെ രുചി ഇന്നതാണെന്ന് അറിയാൻ പറ്റുക. അതുപോലെ നമ്മൾ പുറമേ ഭഗവത്ഗീത അങ്ങനെ വായിക്കല്ല, ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ പറയുന്ന ഓരോ വചനവും മനസ്സിലാക്കിക്കൊണ്ട് വായിക്കുമ്പോഴാണ് നമ്മൾക്ക് മോചനം ലഭിക്കുക. 10 വീതരാഗഭയക്രോധ മന്മയാ മാമുപാസുദാഹ ബഹവോ ജ്ഞാനതപസാ പൂത മദ്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയവര് ഭഗവാനിൽ തന്നെ പ്രേമബദ്ധരായി തീർന്നു. അവര് പ്രേമ സേവ ചെയ്യാനായിട്ട് ഭൗതിക ഭാവനയിൽ ദേഹം നശ്വരമാണ്, അജ്ഞാനഭരിതമാണ്, ദുരിതപൂർണമാണ്. ഭഗവാന്റെ രൂപത്തെ പറ്റി കേൾക്കുമ്പോഴും സാധാരണ ജനങ്ങൾക്ക് ശരീരത്തെക്കുറിച്ച് ഇതേ ധാരണയാണ് ഉണ്ടാകുന്നത്. അപ്പൊ കടലിൽ ലയിക്കുന്ന കുമിളകളോടാണ് ജീവാത്മാക്കളെ ഉപമിച്ചിട്ടുള്ളത്. ഓരോ ജീവാത്മാക്കള് കടലിൽ നിന്ന് കുമിളകൾ വരുന്നത് പോലെയാണ്. അപ്പൊ ആ ആധ്യാത്മിക ജീവിതത്തിന്റെ പരമകാഷ്ഠയാണിത്. അതുകൊണ്ട് ഈ ജ്ഞാനം ലഭിച്ചില്ലെങ്കിൽ നമ്മൾക്ക് ചിലര് ബ്രഹ്മത്തില് 3 അവസ്ഥയിലാണ് അല്ലെ, ബ്രഹ്മം, പരമാത്മേതി, ഭഗവാനിതി. ചിലർക്ക് ബ്രഹ്മത്തിൽ ലയിക്കാനാണ് ഇഷ്ടം, അതായത് ഭഗവാന്റെ ആ ദിവ്യപ്രഭയിൽ അതിൽ ലയിക്കേ വേണ്ടു. പക്ഷെ അതൊരു സായുജ്യമുക്തി മാത്രമാണ് അല്ലെ. ശരിക്കും അതും കഴിഞ്ഞ് പരമാത്മാവിനെ അറിയണം, അതും കഴിഞ്ഞ് ഭഗവാനെ അറിയുന്നവർക്ക് മാത്രമാണ് ശരിയായ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുകയുള്ളൂ. പരിപൂർണമായി ഭഗവാനില് അഭയം പ്രാപിക്കുകയും ചെയ്യുന്ന ഒരു ഭക്തന് വേണ്ടുന്ന ജീവിത പ്രമാണങ്ങളും ചര്യാക്രമങ്ങളും അംഗീകരിക്കുകയും വേണം. ആദവ് ശ്രദ്ധ തഥാ സാധു സങ്കോദ ഭജനക്രിയ തഥോനർത്ഥ നിവൃത്തി. ഭക്തിരസാമൃത സിന്ധുവിൽ പഠിക്കുന്നതാണ്. തഥോ നിഷ്ഠ രുചിസ്തത അധാസക്തിസ്തോ ഭാവ തഥ പ്രേമാഭ്യുദച്ഛരി സാധകാനാമയം ബ്രഹ്മ പ്രാദുർഭാവേ ഭവേത്ക്രമ. ആത്മസാക്ഷാത്കാരത്തിനുള്ള പ്രാഥമികമായ ആഗ്രഹം നേടണം. അങ്ങനെ ആത്മീയ ഉത്കർഷം നേടിയവരുമായുള്ള സമ്പർക്കത്തിന് ശ്രമിക്കണം. അത് കഴിഞ്ഞിട്ട് സാധനയിലൂടെ സാധക ഭക്തിപരമായ സേവനങ്ങളിൽ ഏർപ്പെട്ട് നമ്മളെവിടെ എത്തണം? കൃഷ്ണ അവബോധത്തോടുള്ള ആ ഇഷ്ടത്തിൽ മമതാ ബന്ധത്തിലെത്തണം. അപ്പോഴാണ് നമുക്ക് പ്രേമഭാവത്തിൽ എത്താൻ പറ്റുള്ളൂ. അങ്ങനെ പ്രേമം അഥവാ മനുഷ്യജീവിതത്തിന്റെ സമ്പൂർണ്ണ അവസ്ഥ എന്ന് പറയുന്നു. ഈ പ്രേമാവസ്ഥയിൽ ജീവാത്മാക്കൾ നിരന്തരം ദിവ്യമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നു. അപ്പോൾ ഒരാൾക്ക് സർവേശ്വരന്റെ ധാമത്തിൽ നിഷ്പ്രയാസം ചെന്നെത്താൻ സാധിക്കും. അപ്പൊ ഇത് ഭാവാർത്ഥം നല്ലോണം വായിച്ചു നോക്കുക. ഇതേവരെയുള്ള ക്വസ്റ്റ്യൻസിന് വല്ലതിനും ആൻസർ കിട്ടിയോന്ന് നോക്കുക. നാളേക്ക് ക്വസ്റ്റ്യനൊക്കെ ഒന്നും കൂടി നോക്കിയിട്ട് വരിക. ഒരു സ്റ്റഡി ക്ലാസ്സിന് മാത്രം പഠിച്ചുകൊണ്ട് വരരുത്. സ്റ്റഡി ക്ലാസ് മാത്രമല്ല, നമ്മൾക്ക് ഡെയിലി വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് വരിക. ഇപ്പം ഇന്ന് 20 ആളാണ് പിന്നെ വന്നത്. 4 പേര് അപ്പോഴും 4 പേര് അല്ലേ, 4 പേരല്ലേ മാതാജി ഉള്ളത്? ബാക്കി 4 ആള് പിന്നെയും പോയിരിക്കുകയാണ്. മാതാജി പ്രഭുവിനെ